നമ്മളിന്ന് ചെയ്തത് ഒരു ഗ്രീൻ ആപ്പിൾ സാലഡാണ്. നമ്മൾ ആക്ച്വലി നമ്മൾ വീട്ടിലെന്തെങ്കിലും ഫംഗ്ഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഗെറ്റ് ടുഗദർ ഒക്കെ നടക്കുമ്പോൾ ബർത്ത്ഡേ ആവാം, നമ്മൾ സാധാരണ നോർമൽ സാലഡ്സൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട് വരുന്ന ഗസ്റ്റിന്. പക്ഷേ നമ്മുടെ വീട്ടിലെ എന്തെങ്കിലും ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ, ഏതെങ്കിലും ഈവൻസ്, ചെറിയ ചെറിയ ഈവൻസൊക്കെ നടക്കുമ്പോൾ, നിങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള പുതുമയുള്ള സാലഡ്സ് പരീക്ഷിക്കുക. അതിനൊക്കെയായിട്ടും നമുക്ക് ഉണ്ടാക്കുന്ന നമുക്കും അതൊരു സന്തോഷമായിരിക്കും, നമ്മൾ കഴിക്കുന്നവർക്കും അത് വലിയ സന്തോഷമായിരിക്കും. അതുമാത്രമല്ല നമ്മുടെ ഗസ്റ്റുകളൊക്കെ പുതിയ വിഭവങ്ങളൊക്കെ കഴിച്ചിട്ട് കൊള്ളാം അല്ലെങ്കിൽ നന്നാക്കുന്നെന്ന് പറയുമ്പോൾ ഈ ഉണ്ടാക്കുന്ന നമുക്കും കിട്ടുന്ന സന്തോഷം വളരെ വലുതാണ്. അപ്പോൾ ഡെഫിനറ്റായിട്ടും നിങ്ങൾ ഈ ഗ്രീൻ ആപ്പിൾ സാലഡ് പരീക്ഷിക്കുക, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇതിൻ്റെ റെസിപ്പി നിങ്ങൾ വീഡിയോ കാണുക, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഓക്കെ, അപ്പോൾ നമുക്ക് ഞാനിപ്പോൾ എടുത്തിരുന്ന ഗ്രീൻ ആപ്പിളാണ്. നമുക്ക് ഗ്രീൻ ആപ്പിൾ കിട്ടിയില്ലെങ്കിൽ നല്ല ജ്യൂസി ആയിട്ടുള്ള ആപ്പിളും ഇതിന് യൂസ് ചെയ്യാം. അതല്ല എങ്കിൽ നമുക്ക് പേരയ്ക്ക കിട്ടുവാണെങ്കിൽ ആ പേരയ്ക്ക വെച്ചിട്ട് നമുക്ക് ഈ ടൈപ്പ് സാലഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് വളരെ ചെറിയ പീസായിട്ട് നമ്മൾ കട്ട് ചെയ്യണം. ഇങ്ങനെ ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് അത് വേറൊരു നമ്മുടെ ഒരു ടംബ്ലറിലോട്ട് മാറ്റണം, ഒരു പാത്രത്തിലോട്ട് മാറ്റുക. അപ്പം ഈ ഒരു സൈസായിട്ട് ഈ ഒരു സൈസായിട്ട് കട്ട് ചെയ്ത് നമുക്ക് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഒരു 4-5 പേർക്ക് കഴിക്കാൻ വേണ്ടി 2 ആപ്പിൾ മതിയാവും. ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. നമ്മുടെ കടുക് കൊട്ടിക്കഴിഞ്ഞു, അതിനകത്തേക്ക് നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ച നമ്മുടെ ഗ്രീൻ ആപ്പിൾ ഇട്ട് കൊടുക്കാം. വളരെ സിമ്പിളാണ്. ഇട്ട് കൊടുത്തിട്ട് അത് കൂടുതൽ വേഗമൊന്നും വേണ്ട, വളരെ സിമ്പിൾ, ചെറിയ തീയിൽ ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. അതിലേക്ക് നമുക്ക് ഒരു 1/2 ടീസ്പൂൺ ചതച്ച കുരുമുളക്, എനിക്ക് വേണ്ടി ചെറിയൊരു എനിക്ക് വേണ്ടി കുരുമുളക്, ഒരു 1/2 ടീസ്പൂൺ പഞ്ചസാര, 1/2 ടീസ്പൂൺ ഉപ്പ്. ഉപ്പും പഞ്ചസാരയും നമുക്ക് ടേസ്റ്റ് ചെയ്യുമ്പോൾ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ചൂടാക്കി എടുക്കുക. ചൂടാക്കിയെടുത്തിട്ട് നമുക്കിതിനെ ഒരു പാത്രത്തിലോട്ട് തിരിച്ച് മാറ്റാം. ജസ്റ്റ് ഒരു പാത്രത്തിലോട്ട് മാറ്റുക. അതിനുശേഷം നമുക്കിതിനകത്തേക്ക് നല്ല കട്ട തൈര് ഒഴിച്ചു കൊടുക്കണം. നമുക്ക് ആ കുരുമുളകിന്റെ ടേസ്റ്റ് കുറച്ചുകൂടെ വേണമെങ്കിൽ ഉപ്പ് നോക്കുന്ന സമയത്ത് അതനുസരിച്ച് അത് ഇട്ട് കൊടുത്താൽ മതി. ജസ്റ്റ് നമുക്കൊന്ന് ഉപ്പ് നോക്കാം. ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത്
ഇതിനെ നമുക്കൊരു ഒരു ഒരു മണിക്കൂർ ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം. അപ്പൊ നമുക്ക് ഇത് സെറ്റ് ആയോ നോക്കാം. സംഭവം നല്ല തണുപ്പ് സെറ്റായിട്ടുണ്ട്. അപ്പൊ വളരെ സിമ്പിൾ റെസിപ്പിയാണ്, നിങ്ങൾ കണ്ടല്ലോ. അപ്പം എല്ലാവരും ഇത് പരീക്ഷിച്ച് നോക്കുക, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മളുടെ കമൻറ്റ് ഇടാൻ മറന്നു പോകരുത്, വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്, ബെൽ ബട്ടൺ അമർത്താൻ മറന്നു പോകരുത്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.